അസ്സലാമു അലൈക്കും, വെൽക്കം ടു ഫോറസ്റ്റ് ചോയ്സ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് വിരുന്നുകാർ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ് രാവിലെ തന്നെ കേട്ടോ. ഇതാ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കുന്നുണ്ട്, അതിനിടയ്ക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ തൊലിക്കുന്നുണ്ട്. വിരുന്നുകാർ ആരാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഇക്കാക്കാൻ്റെ റഷീഖാൻ്റെ രണ്ടാമത്തെ പെങ്ങളും അവരുടെ മോളും കൂടിയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അവൾ അടുത്ത് സൗദിയിലേക്ക് പോവുകയാണ്. അപ്പോൾ കുറച്ചായി കൂടി ഇങ്ങോട്ടേക്ക് വന്നിട്ട് അപ്പോൾ കൊറോണയുടെ പ്രശ്നങ്ങളും ഒക്കെ ചെറിയ മക്കളൊക്കെ ആയതുകൊണ്ട് അവരെയും കൊണ്ടൊന്നും പുറത്തേക്കൊന്നും ഇറങ്ങാറില്ല. അപ്പോൾ ഞങ്ങൾ അവിടെ പോയിരുന്ന സമയത്ത് അവളെ കണ്ടിട്ടുമില്ല. അപ്പോൾ അങ്ങനെ എല്ലാം കൂടെ ഇനിയിപ്പോൾ അവളുടെ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അടുത്തൊന്നും വരാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇവിടെ നിന്ന് വന്നിട്ട് പോവാമെന്ന് വിചാരിച്ചിട്ട് വരികയാണ്. അപ്പോൾ ഞാൻ ഉച്ചക്കത്തേക്ക് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതിലേക്കുള്ള ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ തൊലിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനിടയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റും റെഡി ആവുന്നുണ്ട്, എല്ലാം കൂടെ ഒരുമിച്ചാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒരുവിധം ഇങ്ങനെ രാവിലത്തെ അപ്പം ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നിടക്ക് നമ്മുടെ നേരത്തെ എണീക്കുന്ന കക്ഷി ഇവിടെ രാവിലെ എണീറ്റ് അവിടെ കാർട്ടൂൺ കണ്ടിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓന് പിന്നെ അപ്പൊക്കെ എടുത്തു കൊടുക്കുകയാണ്. മിച്ചോ അപ്പു, കറി വേണ്ടേ? അങ്ങനെ ഇപ്പോൾ ഇതാ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ഒരുവിധം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി എടുത്ത് നോക്കുമ്പോൾ കുറച്ച് കുറവാണെന്ന്, ഇപ്പോൾ കുറച്ചുകൂടി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതാ ഞാനൊരു തേങ്ങ രാവിലെ തന്നെ പൊളിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ചമ്മന്തി ഉണ്ടാക്കണം, ബാക്കിയുള്ളത് ചിരവിയിട്ട് ഫ്രീസറിലേക്ക് വെക്കണം. ഫ്രീസറിൽ ചിരവി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചിരവുമ്പോൾ രണ്ടെണ്ണം ഒക്കെ ഒന്നിച്ചാണ് ചിരവി വെക്കല്. അപ്പോൾ ഇന്ന് പൊളിച്ചെടുക്കാൻ ടൈമില്ലാത്തതുകൊണ്ട് ഒരെണ്ണം ചിരകിയിട്ടുള്ളൂ. അപ്പോൾ അത് ഫ്രീസർക്ക് വെക്കുകയാണ്, ബോക്സിലാക്കിയിട്ട്. അതിനിടയ്ക്ക് ഞാൻ ചായ കുടിച്ചു, മക്കളൊക്കെ എഴുന്നേറ്റ് വന്ന് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് സ്കൂളില്ല കേട്ടോ, ഓൺലൈൻ ക്ലാസ് ഒന്നും ഇല്ല. നോക്കിക്കോ. ഇപ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് വലിയുള്ളി ഉണ്ടായിരുന്നു, പിന്നെ അപ്പോൾ അതൊക്കെ തൊലിച്ചിട്ട് എടുക്കുകയാണ്. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഞാൻ നീനുവിനെ പീടിയേക്ക് വിട്ടിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ വാങ്ങിക്കണം, പിന്നെ അതുപോലെ കുറച്ച് ഉള്ളിയും സംഭവങ്ങളൊക്കെ വാങ്ങിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവളുടെ കടയിൽ വിട്ടിട്ടുണ്ട് കേട്ടോ. അതിന് അപ്പോൾ അതിനിടക്കാണ് കിച്ചു എണീറ്റിട്ട് വന്നത്. അവനൊന്ന് എണീക്കാൻ കുറച്ച് വൈകിയിട്ടുണ്ട്. സ്കൂൾ ഒഴിവാച്ചിട്ട് അങ്ങനെ ഉറങ്ങലൊന്നും ഇല്ല, എന്തോ അങ്ങനെ ഉറങ്ങിയിട്ടുണ്ട്. എന്തായാലും അവൻ്റെ കൂടെ തന്നെ ഇച്ചുവിനും ഫുഡ് വേണമെന്നിട്ട് അവിടെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കണം, പിന്നെ അതുപോലെ വെല്ലുള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞിട്ടെടുക്കണം. അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ചിക്കൻ എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ വലിയ ജീരകം പൊടി തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ഒന്നിച്ചാണ് ചതച്ചെടുക്കണത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വലിയ ജീരകം കൂടെ ഇട്ട് കൊടുത്തിട്ടാണ് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞിട്ടെടുക്കണം. അങ്ങനെ അതാണ് നമ്മുടെ വെല്ലുള്ളിയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ പാൻ അടുപ്പത്ത് വെക്കാൻ പോവുകയാണ്. അതൊന്ന് ചൂടായി വരട്ടെ. അതിനിടക്ക് നീനു കടയിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പൊ നീനു വന്നപ്പോ കൊണ്ടുവന്ന സാധനങ്ങൾ രണ്ടുപേർക്കും പിടിച്ചണം. അപ്പതാ നീനു ഇതുപോലെ ആക്കി കൊടുത്ത് രണ്ടാളെ കയ്യിലും കൂടെ ആക്കിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇക്ക സാധനമായിട്ട് വരുമ്പോഴൊക്കെ ഇതാ സ്ഥിരം പരിപാടി. അങ്ങനെ ഞാനിപ്പോൾ ഇതാ പാന് നന്നായി ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഉള്ളിയൊക്കെ വഴറ്റിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായി ചൂടായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഉള്ളി ഇട്ട് കൊടുത്തു. ഞാൻ ഒരു നാടൻ സാധാ ഒരു ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നീനും ഇവിടെ അടുത്തുള്ള കടയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള സംഭവങ്ങൾ, അപ്പോൾ അതുകൊണ്ട് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ചിക്കനാണ്. ഇനി ഇതൊക്കെ ഒന്ന് കഴുകിയെടുക്കട്ടെ. അപ്പോൾ മന്തിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അരിയും ബാക്കി സംഭവങ്ങളൊക്കെ കിട്ടണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ് ഇവിടെ നിന്നിട്ടോ. അപ്പോൾ അവൾ ഇവിടെ അടുത്തുള്ള കടയിൽ പോയിട്ട് കൊണ്ടുവന്നിരുന്ന സംഭവങ്ങൾ, ചിക്കനും കുറച്ച് അടുത്ത് നിന്ന് തന്നെ കിട്ടുകയൊക്കെ ചെയ്യും. അപ്പോൾ പിന്നെ മന്തി ഉണ്ടാക്കിയിട്ടില്ല, ബിരിയാണി തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ചിക്കനൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കട്ടെ. അതിനിടയ്ക്ക് ഉള്ളി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളിയിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് കഴുകി കുളിപ്പിച്ച് കുട്ടപ്പന്മാരാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ ഒന്ന് നല്ലോണം ഡ്രെയിനായി വരട്ടെ. അപ്പോൾ ഉള്ളി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചതച്ചിട്ടിട്ടുണ്ടായിരുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി, വലിയ ജീരകം ഇതെല്ലാം കൂടെ ഒന്നിച്ച് ചതച്ചെടുത്താലേ.
അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ടു എടുത്തിട്ട് നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് തക്കാളി മുറിച്ചതും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കതൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. തക്കാളി നന്നായിട്ടൊന്ന് കുഴഞ്ഞ് കിട്ടട്ടെ, അതുവരെ ഒന്ന് മൂടി ഇരിക്കട്ടെ. അപ്പോൾ ഇടയ്ക്ക് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ തക്കാളി ഏകദേശം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് ഉടഞ്ഞ് കിട്ടാൻ നല്ല പ്രയാസമാണ്. ഇപ്പോൾ ഉള്ള തക്കാളികളൊക്കെ പഴയ പോലെ അല്ലല്ലേ, ഉടഞ്ഞ് കിട്ടാൻ നല്ല പ്രയാസമാണ്. അപ്പോൾ ഇനി നമുക്കിതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കും. ഞാൻ മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയും മാത്രം ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ കുട്ടികൾക്കായതുകൊണ്ട് അവളുടെ മക്കളും ചെറുതാണ്. പിന്നെ ഇവിടെ നിച്ചു കിച്ചൊക്കെ എരിവിൻ്റെ പ്രശ്നം ഉണ്ടായതുകൊണ്ട് ഞാൻ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടില്ല. ആവശ്യമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ എരിവിനനുസരിച്ചിട്ട്. പിന്നെ ഇതാ അതിലേക്ക് തൈര്, ഏകദേശം ഒരു അരക്കപ്പോളം തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയില പുതിനയില അരിഞ്ഞെടുത്ത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സാക്കിയതിന് ശേഷം നമ്മൾ കഴുകി വെച്ചിട്ടുള്ള ചിക്കനും കൂടെ അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. ഇത് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു നാടൻ സാദാ ഒരു ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ പകുതി മുഴുവനായിട്ട് അങ്ങ് പിഴിഞ്ഞൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തൈര് നോക്കുമ്പോൾ ഒട്ടും പുളിയില്ല കേട്ടോ. പിന്നെ ഉപ്പ് ഞാൻ നേരത്തെ കുറച്ച് ഉള്ളി വഴറ്റിയപ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറവായതുകൊണ്ട് കുറച്ചുകൂടെ ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തു. ഇനി ഇതിൽ നിന്നുള്ള വെള്ളം നല്ലോണം ഒന്ന് പൊന്തി വന്നതിന് ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് വെള്ളം നല്ലോണം പൊടിഞ്ഞു വരും. ഇതാ ഇതുപോലെ വെള്ളം നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി സമയത്ത് നന്നായിട്ട് വെള്ളം ഇറങ്ങി വന്നതിന് ശേഷം നമുക്ക് കുറച്ച് നേരം ഒരു 5 മിനിറ്റ് നന്നായിട്ട് തുറന്ന് വെച്ച് വേവിച്ചതിന് ശേഷം വേണം നമുക്ക് മൂടി വെച്ചിട്ട് വേവിക്കാൻ. അല്ലെങ്കിൽ ഫസ്റ്റ് തന്നെ മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വെള്ളം ഇറങ്ങി വന്നിട്ട് പിന്നെ അത് വറ്റി കിട്ടാൻ കുറച്ച് പ്രയാസമായിരിക്കും. ചിക്കനാണല്ലോ, പെട്ടെന്ന് വേവും ചെയ്യും. അപ്പോൾ അത് അവിടെ റെഡി ആവുന്ന സമയം കൊണ്ട് നമുക്ക് തൈരും ചമ്മന്തിയായിട്ട് അതിനിടയ്ക്ക് ഓരോന്നോരോന്നായിട്ട് സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ വെട്ടി വെച്ച് അതിലേക്കുള്ള പച്ചമുളകും തൈരൊക്കെ ഒഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് നമ്മൾ തൈര് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ റൈസിന് വെള്ളം വെച്ചത് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഓയിലും ഗ്രാമ്പു ഏലക്ക പട്ട പിന്നെ അതുപോലെ കുറച്ച് ചെറുനാരങ്ങ പിഴിഞ്ഞതും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് അരി അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ഉപ്പ് ഇട്ട് കൊടുത്തു. അങ്ങനെ അത് ഇളക്കി മിക്സാക്കിയിട്ട് അത് വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ചമ്മന്തിയും കൂടെ റെഡിയാക്കിയെടുക്കണം. അപ്പോൾ തേങ്ങയും മല്ലിയില പുതിനയില പച്ചമുളക് ഇഞ്ചി ഇതെല്ലാം കൂടെ ഇട്ടിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനിയിപ്പോൾ നമ്മളുടെ റൈസ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് ഊറ്റിയെടുത്തിട്ട് നമുക്ക് ദം ചെയ്യാം. അപ്പോഴേക്കും നമ്മുടെ ചിക്കനിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി ചിക്കനൊരു പകുതി വേവൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് വെള്ളമേ ഉള്ളൂ, ഇനി ദം ചെയ്തെടുക്കാനുള്ള വെള്ളം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഊറ്റി വെച്ചിട്ടുണ്ട് റൈസിൻ്റെ പകുതി ഭാഗം. അപ്പോൾ ഞാൻ റൈസിൻ്റെയും ചിക്കൻ്റെയും അളവ് പറയാൻ മറന്നു പോയിട്ടോ. അതിനിടക്ക് 1.5 കിലോ ചിക്കനും 1 കിലോ അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പകുതി റൈസ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ കറിവേപ്പിലയും മല്ലിയിലയും കൂടെ വിതറി കൊടുത്ത് കുറച്ച് ഗരം മസാല പൊടിയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ബാക്കിയുള്ള റൈസും കൂടെ അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിൻ്റെ മുകളിൽ അതുപോലെ തന്നെ മല്ലിയില പുതിനയില ഗരം മസാല പിന്നെ നെയ്യും കൂടെ ഒഴിച്ചിട്ട് ഞാൻ ഈ സമയത്ത് തന്നെ നെയ്യ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അതിൻ്റെ മുന്നേ നെയ്യൊന്നും ഇട്ടിട്ടില്ല, സൺഫ്ലവർ ഓയിലാണ് ഞാൻ വഴറ്റിയെടുത്തെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ അതും കൂടെ ഒഴിച്ചതിന് ശേഷം ഒരു സിൽവർ ഫോയിൽ ഒഴിച്ചിട്ട് ആണ് അതിൻ്റെ ലിഡ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് ടൈറ്റായിട്ട് ഇരുന്നോളല്ലോ. അപ്പോൾ ഫോയിൽ പേപ്പർ വെച്ചിട്ടിട്ടുണ്ടെങ്കിൽ നല്ല ടൈറ്റായിട്ട് എയർ ഒട്ടും പുറത്തേക്ക് പോകാതെ നന്നായിട്ട് ദമ്മായിട്ട് അങ്ങ് ഇരുന്നോളും. അപ്പോൾ അതങ്ങനെ ഒരു 15 മിനിറ്റ് നന്നായിട്ട് ടൈറ്റായിട്ട് ഇരിക്കട്ടെ. അപ്പോൾ അതിൻ്റെ എയറോൾ ഉണ്ടല്ലോ അതും കൂടെ ഒന്ന് അടച്ചു കൊടുക്കുക. അപ്പോൾ അതും കൂടെ അടച്ചു കൊടുത്തതിന് ശേഷം നമുക്കതൊരു 10 മിനിറ്റ് വെക്കണം. അപ്പോൾ അത് റെഡിയായൊക്കെ വന്ന് തീ ഓഫ് ചെയ്തിട്ടതിന് ശേഷം ഞാനും കുളിച്ചു വന്നു. അപ്പോഴേക്കും അവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 1.5 ആയി അവരെത്തിയപ്പോഴത്തേനും കുറച്ച് വൈകിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്നതിന് ശേഷം ഞാൻ ചോറൊക്കെ വിളമ്പാനായിട്ട് പോവുകയാണ്. അപ്പോൾ അവർ വരുന്ന വീഡിയോ ഒന്നും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. കാരണം
പിന്നെ നാത്തൂനും മോളും ഒക്കെയാണ്. അപ്പോൾ അവർക്ക് വീഡിയോയിലൊന്നും വരാൻ താല്പര്യമില്ല. പിന്നെ അപ്പോൾ അത് കാരണം ഞാൻ അവരുടെ ഒന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ കുട്ടീസിൻ്റെ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അങ്ങനെ നമ്മുടെ ചോറൊക്കെ ഇങ്ങനെ വിളമ്പി ഞാൻ ടേബിളിൽ, ഞാൻ വിളമ്പുന്ന സമയം കൊണ്ട് ഇതാ മക്കളൊക്കെ ടേബിളിൽ ഒക്കെ സെറ്റാക്കി വെക്കുന്നുണ്ട്. നീനും മീനും ഒക്കെ ഇപ്പോൾ ചോറും തൈരും ചമ്മന്തിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അത് നാത്തുൻ്റെ പിന്നെ മോളുടെ മോനാണ് കേട്ടോ. അവന് കിച്ചു നല്ല കൂട്ടാണ്. അപ്പോൾ അവർ കളിച്ചെടുക്കാണ്. ഇത് അവളുടെ ചെറിയ മോള്. ആള് ഇങ്ങനെ ക്യൂട്ടായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ഇപ്പം ഒന്ന് വീഡിയോ എടുത്തേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ ചോറൊക്കെ കഴിച്ച് കുറേ നേരം ഞങ്ങൾ ഇരുന്ന് സംസാരിച്ചു. അപ്പൊ അവര് പോവാൻ വേണ്ടിട്ട് ഇറങ്ങി നിക്കാൻ കേട്ടോ. അപ്പൊ മക്കൾക്കൊന്നും തീരെ താല്പര്യമില്ല പോവാൻ. അവിടെ പിടിച്ച് പറിച്ച് കൊണ്ടുപോകുന്ന പോലെ പോവാണ് മോള് മാഷക്കുട്ടി. അവർക്ക് അവള് ഇങ്ങനെ വട്ടം കറങ്ങി നടക്കാൻ കേട്ടോ. അവൾക്ക് പോവാൻ തീരെ ഇൻട്രസ്റ്റ് ഇല്ല. പിന്നെ അതുപോലെ മോനാണെങ്കിലും അവന് കിച്ചുവിന്റെ കൂടെ കളിച്ച് മതിയായിട്ടില്ല. അങ്ങനെ അവർ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഏതായാലും ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ ചിക്കൻ ബിരിയാണി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. വീണ്ടും പുതിയൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ. താങ്ക് യു ഫോർ വാച്ചിങ്.